ഇന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. കുറേ നാളുകളായിട്ട് മനസ്സിൽ കൊണ്ട് കിടക്കുന്നൊരു ആഗ്രഹം ഇന്ന് സഫലീകരിക്കുകയാണ്. അപ്പം അത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മൾ ഒരുപാട് നാൾ ആഗ്രഹിച്ച് അത് മേടിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു എക്സൈറ്റ്മെൻറ്റും സന്തോഷവും അത് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയാണ്. പിന്നെ പോരാത്തതിന് അതുകൊണ്ട് കുറച്ച് വർക്കുകൾ ചെയ്ത് നിങ്ങളെ കാണിക്കണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. ആലുവ തോട്ടുമുഖത്ത് ഉള്ള ഐബെല്ലിൻ്റെ ഷോറൂമിൽ നിന്നാണ്. ഐബെല്ലിൻ്റെ തന്നെ മാഗ് MMA എന്ന വെൽഡിങ് മെഷീനാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ ഇത് വെച്ചിട്ട് കുറച്ച് വർക്കുകളൊക്കെ ചെയ്ത് നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പോൾ അതിൻ്റെ അൺബോക്സിംഗ് ആണ്. വലിയ കാര്യമായിട്ടുള്ള രീതിയിലല്ല, ഒരു ചെറിയ അൺബോക്സിംഗ് ആണ് നിങ്ങളെ കാണിക്കുന്നത്. എൻ്റെ സന്തോഷത്തിൽ നിങ്ങളെയും ഞാൻ പങ്കുകൊള്ളിക്കുന്നു. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.